എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഡിന്നർ റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ബട്ടൂറയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇറ്റാലിയൻ ഹോളിഡേ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ നമ്മുടെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിന്നർ റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോയത് വില്ല ബോർഗീസ് എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ഗാർഡനാണ് കേട്ടോ. ഏക്കേഴ്സ് ഓഫ് ലാൻഡ് ഉണ്ട്. ഒരു ദിവസം മുഴുവൻ നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിരുന്നു അത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ ഒരു 7 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പം ഇവിടെ കുറേ വലിയ മരങ്ങളൊക്കെയുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്ന ഏക്കേഴ്സ് ഓഫ് ലാൻഡ് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ പയ്യെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഗാർഡനൊക്കെ കണ്ടിട്ട് ഒരു ബോട്ടിങ്ങും കഴിഞ്ഞാണ് ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്തു കേട്ടോ അവിടെ. ഹാഫ് ഡേ എന്ന് പറയാൻ പറ്റില്ല, ബോട്ടിങ് എല്ലാം കൂടെ കൂടി ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാട്ടർ ഫൗണ്ടനുകൾ കാണാൻ നടന്നു വരുമ്പം ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്തില്ല, കാരണം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകണമായിരുന്നു. അതുകൊണ്ട് ഓടിച്ചിട്ട് കാണുകയാണ് ചെയ്തത്. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിൻ്റെ അകത്ത് കയറിയില്ല കേട്ടോ. അത് വേണമെങ്കിൽ ചെയ്യാം. വേറൊരു ദിവസം മ്യൂസിയം കാണാൻ പോകുന്നതുകൊണ്ട് അവിടെ പോയില്ല. നമുക്ക് ഇവിടെ അതിൻ്റെ അകത്ത് തന്നെയുള്ളൊരു ഗാർഡനാണ് കേട്ടോ. ഇത് നല്ല അതിമനോഹരമാണ്. അങ്ങനെ വൈറ്റ് കല്ലുകളാണ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലവേഴ്സ് നിൽക്കണമെന്ന് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നിറയെ ഫ്രൂട്ട് ട്രീകളൊക്കെ ആയിട്ട് നാരങ്ങ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മാതള നാരകത്തിൻ്റെ ഫ്രൂട്ട്സ് ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ കായ് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ട്രീ ആണ്. അപ്പോൾ അതുമുണ്ട് ഇവിടെ നിറയെ. വലിയ മരങ്ങൾ കാണുന്ന മുഴുവൻ അതാണ് കേട്ടോ. പമിഗ്രാനേറ്റ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്സ് ആണല്ലോ. നോക്കൂ, ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത് മാതള നാരകത്തിൻ്റെ ട്രീ ആണ്. അത് നിറയെ ഉണ്ടായി കിടക്കുന്നു കേട്ടോ. വെതർ നല്ലതുകൊണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചുമപ്പ് കളറുള്ള പൂവാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അതിൻ്റെ ട്രീ. അപ്പോൾ അതൊക്കെ കണ്ട് ആ ഗാർഡനിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നല്ല അതിമനോഹരമായ ഒരു കവാടമാണ്. അപ്പോൾ ഇവിടെ നടന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കൂ. ഇതാണ് പമിഗ്രാനേറ്റിൻ്റെ ഫ്ലവർ കേട്ടോ, റെഡ് കളറുള്ള പൂവ്. അപ്പോൾ ഇത് ഒരു സൈഡ് നിറയെ ഇങ്ങനെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുട്ടികളങ്ങ് നടന്നു. അപ്പോൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് കൊളോസിയം പോയി കാണാനാണ് പ്ലാന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ലഞ്ച് കഴിക്കണം. അതുകൊണ്ടാണ് സ്പീഡിൽ സ്പീഡിൽ കണ്ടു പോകുന്നത്. എനിക്ക് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. നോക്കൂ, ആ വൈറ്റിൻ്റെ ഇടയ്ക്ക് നല്ല ഭംഗിയുള്ള റെഡ് ഫ്ലവേഴ്സ് നിൽക്കണതാണ്. നല്ല ഭംഗിയാണ്. ഇതിപ്പോഴും ഇവിടെ ഇങ്ങനെ പണിത് തുടങ്ങുന്നു തോന്നുന്നു. ഒരു ഫൗണ്ടനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വാട്ടറൊന്നും റണ്ണായിട്ടില്ല. എന്നാലും ഭയങ്കര വളരെ രസമാണ് അത് കാണാൻ. അപ്പം അവർ പോയി, അതുകൊണ്ട് ഞാനും പെട്ടെന്ന് പോകട്ടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കാൻ നല്ല പറ്റിയ സ്ഥലമായിരുന്നു. നല്ല ഭംഗി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തെത്തി കേട്ടോ. ഞാൻ പുറത്ത് ഇരിക്കുന്നേ ഉള്ളൂ. അവർ മുന്നേറിയാണ് ബോട്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ അവർ ബോട്ടിങ് ചെയ്തപ്പോൾ അതിനകത്ത് ഒത്തിരി ആമകളുണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു, താറാവ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കരയിലിരുന്ന കാഴ്ചകൾ കാണുകയാണ്. അവർ ബോട്ടിങ്ങിന് പോയിട്ട് എൻജോയ് ചെയ്ത് ശരിക്കും അവർ. അതിന് തിരക്കുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ എത്തിങ്ങനെ ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബോട്ടിങ് സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞോളൂ, ശരിക്കും പറഞ്ഞാൽ പയ്യെ പോകുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയാസ് ഉണ്ട് ഇവിടെ. ഞങ്ങളൊരു സ്പീഡിൽ സ്പീഡിൽ ഉച്ച കഴിഞ്ഞ കൊളോസിയം കാണാൻ പോകണമെന്നുള്ള ആ ടാർഗറ്റ് ഉള്ളതുകൊണ്ട് സ്പീഡിൽ കണ്ടുപോവുകയാണ്. ഇവിടെ ഇന്ന് ഇരിക്കാനും നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഇരിക്കാം. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഞാനിവിടെ കരയിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഇരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ. ഇവിടെ ടിക്കറ്റ് എടുത്താണ് കേട്ടോ ബോട്ടിങ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ മെയിൻ വില്ലബർഗീസിലേക്ക് കയറുന്നത് അവിടെ ഫ്രീ ആണ്.
ഗാർഡനിലേക്കുള്ള എൻട്രി, പിന്നെ മ്യൂസിയത്തിനൊക്കെ പേ ചെയ്യണം. അങ്ങനെ ഓരോന്ന് അകത്തുള്ള കാഴ്ചകൾക്ക് ചിലതിനൊക്കെ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ടിക്കറ്റൊക്കെ ഇവിടെ നിന്ന് എടുത്താൽ മതി. മ്യൂസിയത്തിൻ്റെ ടിക്കറ്റ് ചിലപ്പോൾ സെൽ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബെറ്റർ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവരെ ഏകദേശം തിരിച്ചു വന്നു തുടങ്ങി. ബോട്ടിങ്ങിൽ കഴിഞ്ഞു. അപ്പോൾ ഇനി തിരിച്ചു പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാൻ. ഇപ്പോൾ പോണ വഴിക്ക് സഫോറ കൊണ്ട്, അപ്പോൾ അവർക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കയറി. ബിൽഡിങ്ങുകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. പഴയകാലത്തെ ആ വർക്കുകളൊക്കെ ആണ് നല്ല ഭംഗിയാണ്. നമുക്കൊരു ജീസസിൻ്റെ പ്രതിമ അങ്ങനെ മുകളിൽ നിൽക്കുന്നതാണ് മനോഹരം. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് സ്പാനിഷ് സ്റ്റെപ്പ് ആണ് കേട്ടോ. 135 സ്റ്റെപ്സ് ഉണ്ട്. 1700 പണിതതാണിത്. അപ്പോൾ ഒത്തിരി ഒരു ഹിസ്റ്റോറിക് മോണുമെൻ്റ് ആണിത്. അപ്പം ഞങ്ങൾ 145 സ്റ്റെപ്പും കയറി മുകളിൽ വന്നപ്പോൾ ഒരു മനോഹരമായ ചർച്ചിൽ പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ കയറി വരുന്നത് ഈ ചർച്ചിലേക്കാണ്. എൻ്റെ മുകളിൽ നിന്ന് കുറേ കാഴ്ചകൾ കണ്ടിപ്പോൾ റോമിൻ്റെ മിക്ക ഭാഗവും ഞങ്ങളുടെ മുകളിൽ നിന്ന് ഒരു വ്യൂ കിട്ടും. ചർച്ചിന് പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങളൊരു ഇറ്റാലിയൻ ലഞ്ച് കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരു പാസ്തയൊക്കെയാണ് വെച്ചത്. പിസ്സ മാർക്കറ്റ് മേടിച്ചു ആദ്യമായിട്ടാണ് കേട്ടോ. ശരിക്കും നമ്മളിവിടെ കഴിക്കുമ്പോൾ ചിക്കന് അങ്ങനെയൊക്കെയുള്ള മീറ്റൊക്കെ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ജസ്റ്റ് പ്ലെയിനായിട്ട് അങ്ങനത്തെ ഒരു പിസ്സ ഭയങ്കര ടേസ്റ്റായിരുന്നു അതിന്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പ്ലാൻ, ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി കൊളോസിയം. പിക്ചറിലത് മാത്രം കണ്ടിട്ടുള്ളത്, അങ്ങനെ അടുത്തുനിന്ന് കാണുന്നുണ്ട്. ഒരു അത്ഭുതം പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഭയങ്കര വലിപ്പമുള്ള പലതരം ഫൈറ്റുകളൊക്കെ അകത്ത് നടന്നിട്ടുള്ള സ്ഥലമാണ്. ഒരു ഹിസ്റ്ററി ഹിസ്റ്ററി കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റും നടന്ന കുറേ കാഴ്ചകൾ കണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഈവനിങ്ങിൽ ഞങ്ങൾ മസാലദോശ കഴിച്ചു, ജലാത്തോ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇറ്റാലിയൻ ശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഡിന്നർ റെഡിയാക്കാൻ വേണ്ടി രാവിലെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ റവ വെള്ളമൊഴിച്ച് കുതിർത്താനായിട്ട് വെച്ചു. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അത്രയും തന്നെ വെള്ളം ഒന്ന് കുതിർന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ ടേബിൾ സ്പൂണായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അളവുണ്ടാകും അത്. അത് കുതിർത്താനായിട്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഒരു 10 to 20 മിനിറ്റ്സിൽ കുതിർന്ന് വരും. അപ്പം മൈദപ്പൊടി നമ്മൾ, ഞാൻ മൾട്ടി പർപ്പസ് ഫ്ലോർ 2 കപ്പ് ഒരു നമ്മളിന്ന് ഡോ പോലെ കുഴച്ചെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 കപ്പ് അളവിൽ മൈദ എടുത്ത് വെച്ചു. ഞാൻ അതിനകത്തേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നോക്കാം. അത് മതിയായിരിക്കും. പിന്നെ നമ്മൾ ഈ കുതിർന്നിരിക്കുന്ന റവയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തു. ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തു. ബട്ടർ ചേർത്താലും കുഴപ്പമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്തു. ഒത്തിരി പുളിപ്പില്ലാത്ത തൈര് ചേർക്കാൻ ഓർക്കണം. പിന്നെ ഒരു മുട്ട, നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു മുട്ടയും കൂടെ അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് യോജിപ്പിക്കാം ആദ്യം. നമ്മൾ ചപ്പാത്തിയും പൂരിയും നാനൊക്കെ കഴിച്ച് മടുത്തിരിക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്. എന്താ നല്ല സോഫ്റ്റ് ആയിരിക്കും, ഫ്ലഫി ആയിട്ടുള്ള നമ്മുടെ ബട്ടൂറാസ് എന്നിൻ്റെ കൂടെ വേണമെങ്കിലും പോകും. ഞാൻ നമുക്ക് പാലിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇത്രയും പാല് വേണ്ടി വരില്ല, 2 or 3 ടേബിൾ സ്പൂൺ മതിയാവും. കാരണം നമ്മൾ മുട്ടയുടെ
മുട്ടയും തൈരും നെയ്യും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ വരും. പിന്നെ നമ്മുടെ റേവ കുഴച്ച് വെച്ചിരിക്കുന്നു, നനഞ്ഞ് കുതിർന്നിരിക്കുന്നതാണല്ലോ. അതിനകത്ത് വെള്ളം വേണമെങ്കിൽ ഊറ്റിക്കളഞ്ഞിട്ട് ചെയ്യാം. ഞാൻ ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഒഴിച്ച്, ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ഊറ്റിക്കളയണം. പിന്നെ ബാക്കി തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കുഴച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ അതൊന്ന് മൂടി വയ്ക്കാം. ഞാനൊരു 4-5 മണിക്കൂറെങ്കിലും മിനിമം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ തന്നെ കുഴച്ച് വെച്ചാണെങ്കിൽ വൈകുന്നേരത്തേക്ക് ഡിന്നറിന് റെഡിയായിരിക്കും. മീറ്റൊക്കെ കൂട്ടി കഴിക്കാനാണ്, അല്ലെങ്കിൽ കടലയോ എന്ത് വേണമെങ്കിലും കടലക്കറിയൊക്കെ കൂട്ടി കഴിക്കാം. എന്തായാലും മുട്ടക്കറിയായിരുന്നു ഇരുന്നത്. അപ്പം നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നമുക്ക് എന്നിട്ട് ഡിന്നറിന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഞാൻ രാവിലെ തന്നെ കുഴച്ച് വെച്ചിട്ടോ. ഒരു 4-5 മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈവനിങ്ങിൽ നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ബട്ടൂറിൻ്റെ ഡോവ് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ കുട്ടി കുട്ടി ബട്ടൂറസാണ് ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ. കുഞ്ഞു കുഞ്ഞ് ബോളുകളായിട്ടെടുക്കണം, ചപ്പാത്തിയുടെ ഒരു പകുതി അത്ര മതി. അപ്പോൾ കുഞ്ഞ് ബട്ടൂറാസ് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനും ചെറുതാക്കി വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ 3-4 എണ്ണം പരത്തിയെടുത്തു. അപ്പോൾ അതിനെ ആദ്യം ചുട്ടെടുക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ചു, എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ബട്ടൂറ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൈദമാവിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ബുളച്ച് വരും, പെട്ടെന്ന് നിറം മാറുകയും ചെയ്യും. അപ്പോൾ ഒരു ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഹീറ്റ് ഇടണം കേട്ടോ. അപ്പോഴാണ് അത് 2 സൈഡും ഒന്ന് മറച്ചിട്ട് കൊടുത്ത് കുക്കായി കിട്ടുള്ളൂ. അതല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ നിറം മാറിപ്പോവും, ഒത്തിരി അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും കേട്ടോ. പൊന്തി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നേരത്തെ മറച്ചിട്ടുണ്ടായിരുന്നു, ഒരു സൈഡ് അല്പം ഇതായിപ്പോയി. കുഴപ്പമില്ലായിരുന്നു, പ്രത്യേകിച്ച് ഒന്നും ഒരു കോംപ്രമൈസ് ഇല്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞ മീഡിയം ഹീറ്റിലിട്ടിട്ട് വേണം നമുക്ക് അത് ചുട്ടെടുക്കുമ്പോൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ബട്ടൂറ ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഡിന്നറിന് വേണമെന്ന് തോന്നുമ്പോൾ റെഡിയാക്കി വെക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഒക്കെ ബട്ടൂറ ഉണ്ടാക്കാറുണ്ട്. മീറ്റിൻ്റെ കൂടെയാണ് നല്ലത്, അതുപോലെ തന്നെ നല്ലതായിട്ടുള്ള കടലക്കറിയുടെ കൂടെയും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത് ഞാൻ റെഡിയാക്കി കൊണ്ടുവരാൻ താമസം എടുത്തു. അപ്പോൾ ഞാൻ കുട്ടി കുട്ടി ബട്ടൂറസ് ഉണ്ടാക്കിയത്, അതിന് വേറെ എന്തെങ്കിലും ഷേപ്പൊക്കെ കൊടുത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം നമുക്ക്. ഇതിലും ചെറുതായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. താങ്ക് യു. അപ്പോൾ ബട്ടൂറയും റെഡിയായി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്ന് നിറം മുങ്ങിപ്പോകും. 2 സൈഡിലേക്കും മറച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ബട്ടൂർ റോസ് ഏകദേശം റെഡിയായി കഴിഞ്ഞു. നമ്മൾ രാവിലെ കുഴച്ച് വെക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഡോ ആയതുകൊണ്ട് തന്നെ എളുപ്പമാണ് ചുട്ടെടുക്കാൻ. ബട്ടൂറ റെഡിയാക്കി എടുത്തിട്ട് കഴിക്കും. അപ്പം ഞാൻ പറഞ്ഞാലും എന്തെങ്കിലും ഇപ്പോൾ മുട്ടക്കറി ആയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മുട്ടക്കറി കൂട്ടി ബട്ടൂറ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കാൻ മറക്കില്ല. ഞാൻ അടിപൊളിയായിട്ടുള്ള പുതിയൊരു റെസിപ്പി ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് ജി എൻ ജി ബ്ലോഗ്സ്. ബൈ ബൈ.